Samaritan, good Samaritan, good Samaritan. നമ്മുടെ സ്കൂളിൽ ഈ നഴ്സറി ആൻഡ് പ്രൈമറി എന്നൊരു വിഭാഗം അങ്ങനെയാണ് നമുക്ക് അഞ്ചാം ക്ലാസ് വരെ അവിടെ പഠിപ്പിക്കുന്നത് അല്ലേ? നമ്മുടെ സ്വന്തം സ്കൂളിൽ, ബാക്കി കുട്ടികളെ വിട്ട് വേറെ പുറത്തൊരു പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഈ പ്രൈമറി ആൻഡ് നഴ്സറി രണ്ടും കൂടി ഒന്നിച്ച് വന്ന അങ്ങനെ ഒരു പഠന സമ്പ്രദായം ഉണ്ടാകുക, അല്ലെങ്കിൽ വേറൊരു പ്രത്യേകതരം സിലബസ് അവർക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതിൻ്റെ ആവശ്യം ഉണ്ടാകുമല്ലോ, അതെന്താണ് അങ്ങനെ വരാൻ കാര്യം? അതിൻ്റെ ഒരു പ്രധാന സങ്കല്പം, അവിടെ വരുന്ന കുട്ടികൾ ചിലപ്പം നഴ്സറി പോകുന്ന പ്രായം ഉള്ളവർ മാത്രമാകണമെന്നില്ല, ചിലപ്പം 8-ഉം 9-ഉം വയസ്സുള്ള കുഞ്ഞുങ്ങൾ വന്നെന്നിരിക്കാം. പക്ഷേ അവർക്ക് അക്ഷരം പഠിപ്പിച്ചു കൊടുക്കണം, ആദ്യകാലങ്ങളിൽ പഠിക്കേണ്ടതായ ബാല്യപാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം, അങ്ങനെ അവരെ സ്കൂളിൽ പോകത്തക്കോണം അല്ലെങ്കിൽ പ്രാപ്തമാക്കണം. അപ്പം നമ്മുടെ അവിടെയുള്ള ഒരു മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ ആ ഫൗണ്ടേഷണൽ അടിസ്ഥാനപരമായ ഒരു സാഹചര്യം പഠിത്തത്തിന് വേണ്ടിയും ജീവിത ദർശനത്തിന് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന, ലൈക്ക് നമ്മളെ നമ്മുടെ നാട്ടിലെ പ്ലേ സ്കൂൾ എന്ന് പറയുമല്ലോ. പ്ലേ സ്കൂളിൽ വിട്ടാൽ ഒരു കുട്ടി കളിച്ചുകൊണ്ട് മാത്രം നടക്കുകയല്ല, അല്ല പക്ഷേ കളിച്ച് പഠിച്ച് അതിനെ ഒന്നാം ക്ലാസ്സിലോട്ട് വിടത്തക്കാനുള്ള ഒരു പ്രിപ്പറേഷനാണത്. അങ്ങനെയുള്ള പ്രാപ്തനാക്കി ലെവലാക്കി എടുക്കുന്നു, അതൊക്കെ ഒരേ പ്രായമാണ്. അതല്ലാന്നുള്ളത് കൊണ്ടാണ് പ്രത്യേകിച്ച് ഇവർക്ക് സ്കൂളിൽ പോയുള്ള പരിചയമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒന്നാം ക്ലാസ്സിൽ നമ്മൾ ഇരുത്തി ഒരു സിലബസ് പഠിപ്പിച്ചെടുക്കണമെങ്കിൽ ആദ്യമായിട്ട് അവർക്ക് അതിനുള്ള ഒരു ചിട്ട ഉണ്ടാകണം, അവരുടെ മനസ്സിലും അവരുടെ ചിന്തകളിലും അവരുടെ ശരീരത്തിലും. അതാണ് നമ്മൾ ആ നഴ്സറി എന്നുള്ള ഘടകത്തിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്. ഞങ്ങളുടെ സ്കൂളിൽ ജിപ്സി പിള്ളേർ മാത്രമല്ല, വേറെ കുട്ടികളുണ്ട്. അവർ ഇപ്പോൾ ഫാദർ ഇല്ലാതിരിക്കും, അല്ലെങ്കിൽ മദർ ഇല്ലാതിരിക്കും, അങ്ങനെയും രണ്ട് മൂന്ന് കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ഞങ്ങളുടെ പിള്ളേർ ജിപ്സി പിള്ളേർ ഒഴിച്ച് അത് അവർ 5-ാം ക്ലാസ് വരെ പഠിച്ചതിന് ശേഷം അവരെ വേറെ സ്കൂളിൽ അടുത്തുള്ള ഒരു അവിടുന്ന് ഒരു 4 കിലോമീറ്റർ 5 കിലോമീറ്റർ അങ്ങനെയുള്ള സ്കൂളിൽ ഒരു 10-25 പിള്ളേരെ ഞങ്ങൾ അങ്ങോട്ട് അയക്കുന്നുണ്ട്. അവരുടേതായ ഫീസ്, ഡ്രസ്, എല്ലാ കെയറും ഇവിടെ തന്നെ. കുട്ടികളെ സ്കൂളിൽ വിടാൻ പ്രാപ്തമാക്കുന്ന തരത്തിലുള്ള പ്രാഥമിക, നമ്മൾ 3.5-4 വയസ്സുള്ള കുട്ടിക്ക് കൊടുക്കുന്ന പ്രാഥമിക ശിക്ഷണം തന്നെ ചിലപ്പോൾ 8-9 വയസ്സോ ഉള്ള കുട്ടികൾക്കും കൊടുക്കേണ്ടി വരും. അവരെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഒന്നിച്ചിരിക്കത്തക്ക തരത്തിലുള്ള യോഗ്യത നേടിക്കൊടുക്കുക എന്ന് പറയുന്ന 1-ാം ക്ലാസ്സിൽ അവൻ പോയി അച്ചടക്കത്തോടെ ഇരുന്ന് ക്ലാസ് പഠിക്കണമെന്നുണ്ടെങ്കിൽ അവൻ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമോ അതല്ല ഈ 9 വയസ്സുള്ളവനും കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ പറഞ്ഞ നഴ്സറി ആൻഡ് പ്രൈമറി കോച്ചിങ് എന്ന് പറയുന്നതിന് ഉദ്ദേശിക്കുന്നത് അല്ലേ? ഈ നഴ്സറി ആൻഡ് പ്രൈമറി സ്കൂൾ കുട്ടികളുടെ പെരുമാറ്റങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ അച്ചടക്ക രീതികളിൽ നിന്ന് കണ്ടിട്ട് വരാം. ഓരോ കുട്ടിക്കും ശരിക്കും പറഞ്ഞാൽ അവരുടേതായ ഒരു പിന്നാമ്പുറ ജീവിത കഥകൾ ഉണ്ടാവുമല്ലോ. ഓരോ കുട്ടിയെ സംബന്ധിച്ചും വ്യത്യസ്തമായ, ഇപ്പം ഒരു നാടോടി സമൂഹത്തിന്റെ ഗ്രൂപ്പിൽ നമ്മൾ ഒറ്റയടിക്ക് പറഞ്ഞാൽ പോലും ഓരോരുത്തരുടെയും അനുഭവം വ്യത്യസ്തമായിരിക്കാം. അങ്ങനെ വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളുള്ള കുട്ടികളുടെ കഥകൾ എന്തൊക്കെയാണ് അവിടെ ഈ അടുത്ത് പരിചയമുള്ള തിരുവേനിക്കും അച്ഛനൊക്കെ അറിയാവുന്ന ആ ഒരു പശ്ചാത്തലം എന്താണ്? ഓരോ കുടുംബ സാഹചര്യങ്ങളല്ലേലും. ഞാൻ സന്ധ്യ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കഥ പറയാം. ഈ കുട്ടി എന്തുകൊണ്ടോ അവൾക്ക് സ്കൂളിൽ പോകണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അവളുടെ മാതാപിതാക്കന്മാർ വിടത്തില്ല. കാരണം അതിനുള്ള സാഹചര്യമില്ല, അതിനുള്ള ഒരു ചിന്ത പോലും അവർക്കില്ല. വീട്ടിലെ ജീവിതത്തിന് വേണ്ടി ഇവരും കൂടെ അപ്പൻ്റെ അമ്മയുടെ കൂടെ പോകണം. അപ്പോൾ ഈ സന്ധ്യയുടെ വീട്ടിൽ 7 മക്കളാണ്, അതിൽ 6-ാമത്തെ ഇവള്. അപ്പം ബാക്കിയുള്ളവരെല്ലാം ഒരുമിച്ച് ഇങ്ങനെ ജോലിക്ക് പോകുന്നവരും അങ്ങനെ ജീവിക്കുന്നവരും. ഇവക്ക് എന്തുകൊണ്ടോ പഠിക്കണം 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 ഒരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ സ്കൂളിനെ കുറിച്ച് ആരോ പറഞ്ഞ്
ഈ മാതാപിതാക്കന്മാർ വിചാരിച്ചു അങ്ങനെ ഇവളെ വിട്ടേക്കാം. അപ്പം ഇവളെ വിട്ടു, ഇവളെ വിട്ട് നമ്മുടെ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർത്തു. അവൾ 2011 കംപ്ലീറ്റ് ചെയ്തു, 5-ാം ക്ലാസ് വരെ പഠിച്ചുള്ളു. പക്ഷേ അവളുടെ ജീവിതം വളരെയധികം വ്യത്യാസപ്പെട്ടു. അവൾക്കൊരു ചിട്ടയുണ്ടായി, ജീവിതത്തെക്കുറിച്ച് ഒരു ദർശനമുണ്ടായി, ജീവിതം തന്നെ എന്തുവാണെന്നും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നുള്ളൊരു കാഴ്ചപ്പാട് ഉണ്ടായി, വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഒരു നല്ല ബോധമുണ്ടായി. അപ്പോൾ അവൾക്ക് ജീവിതത്തിന് നല്ലൊരു മാർഗദർശ നമ്മുടെ ക്യാമ്പസിൽ നിന്ന് ലഭിച്ചു. അപ്പോൾ അവൾ വീട്ടിൽ ചെന്നതിന് ശേഷം അവൾ ജീവിക്കുന്ന ജീവിത രീതി കണ്ടിട്ട് അവിടെ വീട്ടിലുള്ളവർക്കും ചുറ്റുപാടുള്ളവർക്കും എല്ലാം ഒരു വലിയ അത്ഭുതമായിരുന്നു. അവൾ രാവിലെ സമയത്തിന് എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു, പല്ലുതേക്കുന്നു, വസ്ത്രം ശരിയായിട്ട് ധരിക്കുന്നു, അത് സമയത്തിന് നനയ്ക്കുന്നു, ശൗചാലയത്തിൽ പോകുന്നത് അത് കറക്റ്റായിട്ട് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളായിരിക്കാം, പക്ഷേ ഇതെല്ലാം കണ്ടപ്പോൾ ഇവരുടെ ജീവിതത്തിന് ഏതോ വലിയൊരു വ്യത്യാസമുണ്ടെന്നുള്ള ഒരു ചിന്ത ഇവർക്കുണ്ടായി. അവിടെ ഇളയ രണ്ട് സഹോദരിമാരും കൂടെ പറഞ്ഞു എനിക്കും പോകണം. അങ്ങനെ ഈ രണ്ട് കുട്ടികളെയും കൊണ്ടുവന്ന് അവിടെ സ്കൂളിൽ ചേർത്തു. അപ്പം ഈ ചുറ്റുപാടുമുള്ള അവിടെ മറ്റ് സമൂഹത്തിലെ വ്യക്തികളൊക്കെ ഇവരുടെ ജീവിതവും എല്ലാം കണ്ടിട്ട് ആ സ്കൂൾ ഏതാ സ്കൂൾ മുഖാന്തരമാണ് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായതെന്നുള്ളത് വ്യക്തമായപ്പോൾ നിന്റെ ജീവിതത്തിന് ഒത്തിരി വ്യത്യാസമുണ്ടല്ലോ, ഇത് ഞങ്ങൾക്ക് ഒന്ന് പറഞ്ഞതാ. അങ്ങനെയുള്ള ഒരു വലിയ മാറ്റം അവരുടെ ഇടയിലുണ്ടാകുകയും അതിൽ കൂടെ ഇപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് വളരെ കുഞ്ഞുങ്ങൾ മാതാപിതാക്കന്മാരെ കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള ഒരു വലിയ വ്യത്യാസമാണ് ഈ കുട്ടികളുടെ ജീവിതത്തിലുണ്ടാകുന്നത്. ഒരു അഞ്ജലി എന്ന് പറഞ്ഞൊരു കുഞ്ഞുണ്ടായിരുന്നു. അവൾ വന്നത് മുതലേ പഠിക്കാൻ മിടിക്കുക, നല്ല പോലെ അപ്പോൾ ഈ അക്ഷരങ്ങൾ എഴുതി പഠിപ്പിക്കുക, പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനും പഠിക്കാനും മറ്റവരോട് സംസാരിക്കാനും എല്ലാത്തിലും മിടിക്കുകയായിരുന്നു. പക്ഷേ അഞ്ജലിയുടെ പപ്പ വെള്ളാടി, ഭയങ്കര വെള്ളാടി. വരും, ഒരു മാസം കഴിഞ്ഞ് കുഞ്ഞിനെ കൊണ്ടുപോകും, പിന്നെ 2 ആഴ്ച കഴിഞ്ഞ് അഞ്ജലിയുടെ അമ്മ വരും, അയ്യാ ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി, വീണ്ടും കൊണ്ടുവരും, വീണ്ടും അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം അഞ്ജലിയുടെ പപ്പായോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഈ കുഞ്ഞിനെ ഇവിടെ നിന്ന് ഞങ്ങളിവിടെ കുഞ്ഞ് ഇവിടെ തുടർന്ന് പഠിക്കണമെങ്കിൽ കുഞ്ഞിനെ വിളിക്കാനായിട്ട് വരരുത്, കുഞ്ഞിൻ്റെ ജീവിതം നല്ലതായിട്ട് വരണമെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങൾ ഡിസ്റ്റർബ് ചെയ്യല്ലേ, ഇങ്ങനെ പോകുന്ന സ്ഥലത്തെല്ലാം കുഞ്ഞ് കൊണ്ടുപോയാൽ കുഞ്ഞിന് നല്ല പഠിക്കുന്ന കൊച്ചാണ്, അവൾ നല്ല ഫ്യൂച്ചർ ഉണ്ടെന്ന് പറഞ്ഞു. പുള്ളി അത് കഴിഞ്ഞിട്ട് വന്നില്ല, കുറച്ച് നിന്ന് വന്നില്ല. 6 മാസം കഴിഞ്ഞിട്ട് വീണ്ടും വന്നു, വെള്ളം ഭയങ്കര വെള്ളം. അപ്പം ഞാൻ ദേഷ്യപ്പെട്ടു, ഞങ്ങൾ ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് ഇങ്ങോട്ട് വരല്ലേ പറഞ്ഞു. പിന്നെ പുള്ളി പോയി, പുള്ളി വീട്ടിൽ പോയി പറഞ്ഞു, ഫാദർ എന്നെ വെള്ളം അടിച്ചിട്ട് ഇവനെ സ്കൂളിൽ വരണ്ട എന്നൊക്കെ പറഞ്ഞു അങ്ങനെ കേൾക്കുക. അപ്പോൾ വൈഫ് പറഞ്ഞു, സത്യമല്ലേ, നമ്മൾ മോളെ അവർ വളർത്തുക, നമുക്ക് എല്ലാ ആവശ്യങ്ങളും കൊടുക്കാൻ പറ്റുന്നില്ല, പക്ഷേ അവരുടെ സ്വന്തം മക്കളെ പോലെ അച്ഛനും അവിടുത്തെ ആൾക്കാരും കരുതുന്നുണ്ട്, നിങ്ങളിങ്ങനെ വെള്ളം അടിച്ചിട്ട് പോയാൽ അവരുടെ അതൊരു കേടല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, അഞ്ജലിയോട് പറഞ്ഞു, അടുത്ത മാസം പാരൻസ് മീറ്റുണ്ട്, നീ പപ്പായും മമ്മിയെല്ലാം വരാൻ പറ. അപ്പോൾ എല്ലാവരും വന്നു, അപ്പോൾ അവർ സംസാരിക്കുക. അപ്പോൾ ഞങ്ങൾ ആ പാരൻസ് മീറ്റിൽ അവരുടേതായ കൾച്ചറൽ ആക്ടിവിറ്റീസ് പെർഫോം ചെയ്യാൻ പെർമിഷൻ കൊടുക്കും. അന്ന് ഒരു നല്ല ഡിന്നർ ഉണ്ടായിരിക്കും, എല്ലാം അവർക്കൊരു സന്തോഷമായിട്ട്. കുഞ്ഞുങ്ങളും അതുപോലെ ചിലപ്പോൾ എന്നെ മിമിക് ചെയ്യും, ഞാൻ എങ്ങനെ സംസാരിക്കും, എൻ്റെ മലയാളം, എൻ്റെ തമിഴ് എങ്ങനെ സംസാരിക്കും, എൻ്റെ ഇടപാട് ഇതിനെ മിമിക്, അങ്ങനെ ഒരു നല്ല ഒരു ഫെലോഷിപ്പ് ഉണ്ടാക്കും. ആ സമയം ഈ സഹോദരൻ വന്നായിരുന്നു, രാമകൃഷ്ണൻ, അഞ്ജലിയുടെ പപ്പ. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ നിങ്ങളെ നല്ലപോലെ സ്നേഹിക്കുന്നുണ്ട്, ദൈവം നിങ്ങൾക്ക് നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ടല്ലേ, അഞ്ജലി നല്ല പഠിക്കുന്ന കൊച്ചാണല്ലോ, നിങ്ങൾ ഈ മദ്യപാനം ഒന്ന് മാറ്റണം. ഞാൻ നിങ്ങളുടെ കയ്യെ പിടിച്ച് കാലിന്ന് ഓർത്ത് ഞാൻ അപേക്ഷിക്കുന്നു, പ്ലീസ്. അതെ ഞാൻ വിടാമെന്ന് പറഞ്ഞു. പിന്നെ അഞ്ജലി അതായത് കഴിഞ്ഞിട്ട് അഞ്ജലിയുടെ അമ്മ വന്നു, അച്ഛാ ഇപ്പം പുള്ളി വെള്ളം അടിക്കുന്നില്ല, ഞങ്ങളുടെ ജീവിതം മാറി, ഞങ്ങൾ വളരെ നന്ദിയുള്ളവരാണ്, ഞങ്ങൾ ഈ സ്കൂളിൽ ഞങ്ങളുടെ കുഞ്ഞിനെ വളർത്തുക പഠിപ്പിക്കുക, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എൻ്റെ ഭർത്താവ് ഈ മദ്യപാനം വിടും എന്ന് പറഞ്ഞാൽ, അവർ കൊച്ചു ഈ പുള്ളി കൊച്ചായിട്ടിരുന്ന സമയത്ത് തന്നെ പുള്ളിയുടെ പാരൻസും വെള്ളം അടിക്കുന്നവരാണ്, പുള്ളി എനിക്ക് വിടാൻ പറ്റത്തില്ല, വിടാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു,
ദൈവം പുള്ളിയോട് സംസാരിച്ചു, വലിയ ചേഞ്ച് ഉണ്ടായി. അപ്പോൾ ഈ ആ ഫാമിലി ഇപ്പം അഞ്ജലിയുടെ ഫാമിലി പപ്പായോട് അവൾക്ക് ഭയങ്കര സ്നേഹമാണ്. മുമ്പാണെങ്കിൽ കുടിക്കുന്നു എല്ലാവരും എന്നെ ഇങ്ങനെ, ഇപ്പോൾ എൻ്റെ പപ്പ വെള്ളാടിക്കാരനാണ്, എൻ്റെ പപ്പ വെള്ളാടിക്കാരനാണ് എന്ന് എല്ലാവരും എന്നെ പറയുന്നു, അങ്ങനെ പറയും. ഇപ്പം അല്ല, പപ്പായോട് ഭയങ്കര സ്നേഹം. പുള്ളി ഇടയ്ക്കിടയിൽ വരിക, സ്നേഹത്തോട് നല്ലൊരു നല്ല റിയൽ ചേഞ്ച് ആ ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ട്. അല്ല, അങ്ങനെയുള്ള ഇങ്ങനെയുള്ള അനുഭവങ്ങൾ എന്ന് പറയുന്നതാണല്ലോ ഈ ഒരു ഒരു കുട്ടിയുടെ മാറ്റമാണല്ലോ ആ കുടുംബത്തെ മുഴുവൻ മാറ്റം. തിരുവേണി പറഞ്ഞ കഥയും അത് തന്നെയാണ്. ഒരു കുട്ടിയുടെ മാറ്റം എന്ന് പറയുന്നത് ആ ഒരു കുട്ടിയുടെ മാത്രം മാറ്റമല്ല, അത് ആ ഒരു മുഴുവൻ സമൂഹത്തിൻ്റെയും മാറ്റത്തിന് പ്രേരകമായിട്ട് തീരും. അപ്പം അങ്ങനെയുള്ള ജീവിത അനുഭവങ്ങൾ കുട്ടികൾക്കുണ്ടാവുമ്പോൾ ഒരു സമൂഹത്തെ ആകെ തന്നെ അത് പരിവർത്തനം ചെയ്യിക്കുന്നു എന്നുള്ളത് ഒരു വലിയ ദൈവിക പിന്നെ പ്രേക്ഷിത കർത്തവ്യമാണ് ശരിക്കും പറഞ്ഞാൽ അത് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം നമുക്ക് കുറച്ച് കുട്ടികൾ ഇപ്പോൾ ഈ ജിപ്സി സമൂഹത്തിൽ നിന്ന് വന്നിട്ട് ഈ രണ്ട് സമൂഹത്തിൻ്റെയും അവസ്ഥ കണ്ട്, അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഇങ്ങനെ നാട് തോറും നടന്ന് അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ആ കാലഘട്ടത്തെ അറിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് അങ്ങനെ അല്ലാത്ത ഒരു കൾച്ചേർഡ് സമൂഹത്തെ കണ്ടതും അതിൽ കൂടെ വളർന്നതും രണ്ട് തമ്മിലുള്ള താരതമ്യം മനസ്സിലാവുകയും ചെയ്യുന്ന കുട്ടികൾ അവരുടെ ചില ജീവിതാനുഭവങ്ങൾ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. என் பேர் பாரதி. எங்கள் ஊர் வந்து தேனி. தேனியிலேருந்து இங்கே வந்திருக்கேன். எங்கள் அம்மா அப்பா ஊசி பாசி வியாபாரம் பண்ணுறாங்க. அதிக ஊரில் போய் வியாபாரம் பண்ணிக்கிட்டு இருக்காங்க. அதனால் நல்லா படிக்க ஸ்கூல் இல்லை. என்னை இங்கே 3 வயசில் வந்து சேர்த்து விட்டாங்க. என் 2 தங்கச்சி இங்கே படிக்காங்க. இங்கே எல்லாமே கிடைக்கு. இங்கே நல்ல சாப்பாடு கிடைக்கு, நல்ல ட்ரெஸ் கிடைக்குது, சோப்பு ஷாம்பு எல்லாமே கிடைக்கு, சகலமும் கிடைக்கு. இந்த வாட்டி லீவுக்கு போனால் எங்கள் அப்பா அம்மா எங்கேயாச்சும் ஊருக்கு போனால் இந்த கம்பத்துக்கு வியாபாரத்துக்கு போனால் நானும் கூட போவோம். போய் அங்கேயும் ஊசி பாசி தான் விற்போம். எங்கள் ஊரில் பாதி பசங்கள்லாம் ஸ்கூலுக்கு போகாமல் வியாபாரத்துக்கு போகிறாங்க ஊசி பாசி விற்க. அவங்களுக்கு கொஞ்ச நாள் போக கல்யாணம் ஆகி அவங்களுக்கு குடும்பமாக ஆயிடுறாங்க. அவங்க குடும்பமாக மட்டும் ஆகாமல் அவங்க பிள்ளைங்களையும் வளர்ற பிறகு அவங்களும் ஊசி பாசி வியாபாரம் பண்ண கூட்டிகிட்டு போயிடுறாங்க. படிக்கவே வேறு ஸ்கூல் நல்ல ஸ்கூல் இல்லை. ஸ்கூலுக்கு போனாலும் யாரும் சேர்க்க மாட்டாங்க. எங்களை பார்த்தா அதிக பிள்ளைங்க இங்கே வரணும்னு ஆசைப்படுவாங்க. என்னை பார்த்து இங்கே கொஞ்சம் பேர் வந்திருக்காங்க படிக்க. எங்கள் அப்பா வந்து 2000 மேரேஜ் எங்கள் 2000 மேரேஜ் பண்ணி எங்கள் சித்திக்கிட்டே இருக்காங்க. எங்கள் அம்மா வந்து கஷ்டப்பட்டு எங்களை நல்லா வியாபாரம் பண்ணி இங்கே ஸ்கூலில் வந்து சேர்த்து விட்டாங்க. எங்கள் ஃப்ரீகேஜும் வந்து சேர்ந்தேன். எங்கள் அம்மா கலந்து படிக்க எனக்கு ரொம்ப பிடிக்கும். ஆனால் அங்கே நல்ல ஒரு ஸ்கூல் இல்லை, அதனால எங்கள் அம்மா வந்து இங்கே சேர்த்து விட்டுச்சு. இங்கே சேர்ந்தோடனே நல்லா படித்தேன். அப்போ வந்து எங்கள் லீவ் நேரத்துக்கெல்லாம் வந்து கூட்டி போயிடுவாங்க. எனக்கு 2 அண்ணன் இருக்குது. இந்த 2 அண்ணன் இப்போ வியாபாரம் பார்க்காங்க. இங்கே வந்து எனக்கு நல்லா ட்ரெஸ் தராங்க. சோப்பு குளிக்க சோப்பு, துணி சேர்க்கிற சோப்பு எல்லாமே தராங்க. ஒரு கஷ்டமும் இல்லை. நான் ரொம்ப சந்தோஷமாக இருக்கிறேன். பாரதியின் கொச்சு ആ കൊച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതെ, 3 വയസ്സായപ്പോൾ അവരവിടെ കൊണ്ടുവന്നു. എനിക്ക് ഒത്തിരി എമോഷണലായിട്ട് ടച്ച് ചെയ്യുന്ന ഒരു കുഞ്ഞാണ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ തോളിലിട്ട് വളർത്ത കുഞ്ഞാണ്. ഇന്ന് അവളെ ഇങ്ങനെ ഒരു നല്ലൊരു മോളായി കാണുന്നത് തീർച്ചയായിട്ടും എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതല്ല, ആ കുട്ടി വ്യക്തമായി പറഞ്ഞു ഊസിവാസി പേരൻസ് ഊസി സൂചി മാലയൊക്കെ വിൽക്കുന്നവർ അതാണ് ആ കുട്ടി പറഞ്ഞത്. അതായത് വ്യാപാരത്തിന് പോകുമായിരുന്നു എന്നൊക്കെ പറയുന്നത്. അതെ. അല്ല, അങ്ങനത്തെ കുട്ടി അങ്ങനത്തെ സമൂഹത്തിൽ നിന്ന് ഏറ്റെടുത്ത് ഇങ്ങനെ കൈവെള്ളയെ വെച്ച് വളർത്തി എന്ന് പറയുന്ന പോലെ വളർത്തുകയല്ലേ, അങ്ങനെ വളർത്തി ഇങ്ങനൊരു നിലയിലേക്ക് സംസാരിക്കാൻ തന്നെ പ്രാപ്തമാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ക്യാമറയെ നോക്കി ഇത്രയും കാര്യങ്ങൾ ആ കുട്ടി പറയുന്നു എന്ന് പറയുന്നത് തന്നെ സ്വന്തം ജീവിതാനുഭവത്തെക്കുറിച്ച് പറയുക, ഒരു കമ്പമില്ലാതെ പറയുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുട്ടിയല്ല മറ്റേ ആൺകുട്ടിയുടെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ കുട്ടികളും
അവരവരുടേതായ ജീവിത അനുഭവത്തിൽ നിന്ന് അവർ തിരിച്ചറിവുണ്ടാകുന്നു, ഞങ്ങൾ അങ്ങനെയൊക്കെ നടന്നിരുന്നൊരു കാലം ശരിയായിരുന്നില്ല എന്നും, ഞങ്ങളുടെ കുടുംബജീവിത പശ്ചാത്തലവും ഞങ്ങളുടെ അച്ഛനമ്മമാരുടെയൊക്കെ ജീവിത നിലവാരവും ഒക്കെ വളരെ വളരെ ദുർബലമായിരുന്നു എന്നും തിരിച്ചറിയുന്നു എന്നുള്ളതുകൊണ്ട് തീർച്ചയായും ഈ കുട്ടികൾ ഇനി വളരുമ്പോൾ ഈ ഒരു അവബോധത്തോടെയാണ് വളരുന്നത്. ഞാനിങ്ങനെ വളരേണ്ടിയിരുന്ന ആളല്ല, അപ്പോൾ എന്നെ പോലുള്ള ഒരുപാട് കുട്ടികൾ ഇതുപോലെ വളർന്നു വന്നിരുന്നെങ്കിൽ അവരെന്തായിരുന്നേനെ, ഒരുപക്ഷെ ലോകത്തിൻ്റെ ഭാവി മാറ്റി മറിക്കാൻ കഴിയുന്ന കുട്ടികൾ ചിലപ്പോൾ ഈ ഈ കൂട്ടത്തിലുണ്ടാകും, നമുക്കറിയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ ഇങ്ങനൊരു പൊതുധാരയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് നിസ്സാരമായൊരു പ്രവൃത്തി അല്ല. തീർച്ചയായിട്ടും അതൊരു വളരെ ദൈവീകമായ ഒരു പുണ്യപ്രവൃത്തി എന്നുള്ള നിലയ്ക്ക് വേണം അതിനെ കാണുവാൻ. പ്രാഥമിക വിവരങ്ങൾ മാത്രമേ നമ്മൾ വാസ്തവത്തിൽ അറിഞ്ഞിട്ടുള്ളൂ. ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാം അടുത്ത എപ്പിസോഡിൽ. തിരുമേനിയും ശശിയച്ഛനും ഉണ്ടാവും. വീണ്ടും നമുക്ക് ഈ വക കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായി അതിൻ്റെ ഗഹനതകളിലേക്ക് അവിടെ നടക്കുന്ന സാംസ്കാരിക നവീകരണ പ്രക്രിയകളെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാം. അതുവരെ വിട, നന്ദി. ധർമ്മപഥങ്ങളിലൂടെ ഒരു യാത്രികൻ Good Samaritan, Good Samaritan, Good Samaritan.